കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മുടെ അധ്യായം 12 ഭക്തിയോഗം അല്ലെ. 12ാമത്തെ അധ്യായം ഭക്തിയോഗം. 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിന് നമ്മൾ എന്താ പറയാ? 7 മുതൽ 12 വരെയുള്ള അധ്യായം അന്തസത്ത അല്ലേ? 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം അല്ലെ. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. എത്ര അധ്യായങ്ങളുണ്ട് ഭഗവത്ഗീതയില്? 18. എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങളിൽ. എത്ര അധ്യായങ്ങള്? 18 അധ്യായങ്ങൾ. ഓർമ്മയുണ്ടല്ലോ അല്ലെ? എന്തൊക്കെയാണ് ഭഗവത്ഗീതയിൽ പറയുന്ന 5 വിഷയങ്ങൾ? ഏതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്ന, മെയിൻ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന 5 കാര്യങ്ങൾ എന്തൊക്കെയാ? ആത്മാവ്, പ്രകൃതി, കരുണ, പരമാത്മാവ്, കർമ്മം, പിന്നെ കാലം അല്ലെ. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. 5 കാര്യങ്ങൾ അല്ലെ. ഓർമ്മയുണ്ടല്ലോ അല്ലെ ഇതൊക്കെ എല്ലാവർക്കും? അപ്പൊ 1ാമത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? അർജുന വിഷാദയോഗം. അർജുന വിഷയം. 2 വിഷയോഗം അല്ലെങ്കിൽ ഗീതാവിഷയ സംഗ്രഹം. ഗീതാവിഷയ സംഗ്രഹം അല്ലെ 2ാമത്തെ അധ്യായം. 3ാമത്തെ അധ്യായോ കർമ്മയോഗം. 4 അതീന്ദ്രിയജ്ഞാനം. 5 കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം അല്ലെ. 6ാമത്തെ അധ്യായം എന്തിനെ കുറിച്ചായിരുന്നു? ധ്യാനയോഗം. അതിലെന്തിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനയോഗത്തില്? അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച്. അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചല്ല അതിൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അല്ലേ? അതാണ് പറഞ്ഞത്. 7ാമത്തെ അധ്യായം ഏതായിരുന്നു? അതിലെന്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞത് നമുക്ക്? പരമതത്വം. എന്തൊക്കെ പറഞ്ഞത് അതില്? സൃഷ്ടിയെ കുറിച്ച് പറഞ്ഞത് അല്ലെ. ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 വിസ്തരണങ്ങളാണെന്ന് പറഞ്ഞു. വിഷ്ണുമൂർത്തികളെ കുറിച്ച് പറഞ്ഞു. ഓർമ്മയുണ്ട് ആരൊക്കെയാണെന്നത്? കാരണോദകസായ വിഷ്ണു,
ഗർഭോദകശായ വിഷ്ണു, ഗർഭോദശയായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. വിഷ്ണു, ക്ഷീരോദായകസായി വിഷ്ണു. വിഷ്ണു. പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞു 4 സുഹൃതികളെയും ദുഷ്കൃതികളൊക്കെ കുറിച്ച് അധ്യായത്തിൽ പറഞ്ഞു നമുക്ക് അല്ലേ. 8ാമത്തെ അധ്യായം ഏതായിരുന്നു? പരമപദ പ്രാപ്തി. അതിലെന്തിനെ കുറിച്ചാ പറഞ്ഞത്? അർജുനന് കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായി അല്ലെ. അപ്പൊ മരണത്തെ കുറിച്ചും അതൊക്കെയാണ് അതിൽ പറഞ്ഞത്. അഷ്ടാംഗ എന്താ പറയുക, യോഗികൾക്ക് മരണം സംഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ അതിൽ പറഞ്ഞു നമുക്ക് അല്ലെ. 9ാമത്തെ അധ്യായം ഏതായിരുന്നു? ഇതിനെ കുറിച്ചാ പറഞ്ഞത്. അതിലെന്താ പറഞ്ഞത്? രാജവിദ്യയും രഹസ്യങ്ങളുടെ രഹസ്യം. അതെന്തായിരുന്നു? എന്തായിരുന്നു രഹസ്യമായ കാര്യം? എന്തിനെ കുറിച്ചാ പറഞ്ഞ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. എന്താണത്? ധർമ്മത്തിന്റെ പരിപൂർണത. അതെന്താണ് സംഭവം? ധർമ്മത്തിന്റെ പരിപൂർണത. ഓക്കെ. എന്താണത്? മറക്കിയ ബുക്കിരുന്നിട്ട് എന്താണ്? ആത്മസാക്ഷാത്കാരം നൽകുന്നത്. എന്താണത്? ഇതൊക്കെ ഇതിനൊക്കെ ഒരു സംഭവം, അതിനൊരു പേരുണ്ടായിരുന്നു. നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. എന്താണ്? ഭക്തി അല്ലെ. ഭക്തിയെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തിൽ. ഭക്തിയുടെ സേവനം, ഭക്തിയുടെ സേവനാണെന്ന് പറഞ്ഞു അല്ലെ. ഭക്തിയുടെ സേവനാണെന്ന് പറഞ്ഞു. 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ച് പറഞ്ഞു? വിഭൂതിയോഗം. വിഭൂതിയെ കുറിച്ച് പറഞ്ഞു. 11ാമത്തെ അധ്യായത്തിലോ വിശ്വരൂപത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. 11. പിന്നെ 12ാമത്തെ അധ്യായം. അപ്പൊ എല്ലാവർക്കും കുറേശ്ശൊക്കെ ഓർമ്മയുണ്ട്. ഇത്ര ദിവസമായെങ്കിലും അല്ലെ, മറന്നിട്ടില്ല. കുറച്ച് ഓർമ്മയുണ്ട്. സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 12ാമത്തെ അധ്യായം ഭക്തിയോഗം. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്ന എന്താണ്? ഭക്തിയിലൂടെ മാത്രമേ എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനമാണ് എന്നെ മനസ്സിലാക്കാനും എന്നിൽ പ്രാപിക്കാനുള്ള കാര്യം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇനി എന്താണ് ഭക്തി, എങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഇന്നലെ ഒരു മാതാജി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരുന്നത് ചോദിച്ച ആള് മാതാജി ഇവിടെ ഉണ്ടോ? ഇന്നലെ ചോദിച്ചതാരാ? ഉണ്ടോ? അതാണ് നമ്മുടെ ഈ അധ്യായത്തില് 12ാമത്തെ അധ്യായത്തില് നമുക്ക് പറഞ്ഞിരുന്നത്. നമുക്കിപ്പോ ഇത്രയും കാര്യങ്ങൾ എത്തിയപ്പോ നമുക്ക് എന്ത് മനസ്സിലായി? വെറുതെ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യണം. ഭക്തിയുടെ സേവനം, അതായത് ഭഗവാനെ സേവിക്കണം. അതായത് ഭക്തി എന്ന് പറഞ്ഞ അവിടെ എന്തുണ്ട്? ഒരു പ്രവൃത്തി ഉണ്ടാവണം. വെറുതെ നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിരുന്നാൽ അവിടെ എന്തില്ല? അവിടെ ഒന്നുമില്ല. അപ്പൊ അവിടെ നമുക്ക് എന്ത് വേണം? നമുക്ക് അവിടെ ഒരു ആക്ഷൻ, നമുക്ക് അവിടെ ഒരു പ്രവൃത്തി ഉണ്ടാവണം. അതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഭക്തി എന്ന് പറഞ്ഞ ഒറ്റ വാക്കിന്റെ അർത്ഥം ഭക്തിയുടെ സേവനം തന്നെയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം, ഒരു ആക്ഷൻ ഉണ്ടായിരിക്കണം. അതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തില് 12ാമത്തെ അധ്യായം ഭക്തി യോഗത്തില് നമുക്ക് പറഞ്ഞിരുന്നത് നമുക്ക് എങ്ങനെയൊക്കെ ഭഗവാന് സേവനം ചെയ്യാൻ സാധിക്കും, ഭക്തിയുടെ സേവനം നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യം പറയുന്നത്. അങ്ങനെ ഓരോന്നിന്റെ കുറഞ്ഞു വരും. അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തേന് 100 മാർക്ക് കൊടുത്താൽ പിന്നത്തേന് 80 കൊടുക്കാം, 60 കൊടുക്കാം, അങ്ങനെ കുറഞ്ഞു വരും. അപ്പൊ ഏറ്റവും ഫസ്റ്റ് പറയുന്നത് ഏറ്റവും വിശേഷപ്പെട്ടത് അങ്ങനെ. അപ്പൊ അതാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. 2 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഇതിൽ നമുക്ക് പറഞ്ഞിരുന്നത്. ആകെ ചെറിയൊരു അധ്യായം, 20 ശ്ലോകങ്ങളുള്ള അധ്യായത്തില്, പക്ഷെ എല്ലാ ശ്ലോകവും പ്രധാനപ്പെട്ടതാണ് ഇതില്. അപ്പൊ അതില് ആദ്യം നമ്മളോട് പറഞ്ഞത് എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ അതിലൊരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്. ഈ 2 കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് ഈ അധ്യായത്തിൽ. അപ്പൊ ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് തീരുമാനമാകും നമ്മൾ ഭഗവാന്റെ ഭക്തനാണോ അല്ലെന്നുള്ളത്. അത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം നമ്മൾ ഭക്തരാണെന്ന്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണെന്ന് പറയാം. ഞങ്ങൾ ഭക്തന്മാരാവാൻ ശ്രമിക്കുന്നവരാണെന്ന് നമുക്ക് മാറ്റി പറയാം നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ ആരാണ്? ഭക്തരാണ്. അപ്പൊ നമുക്ക് നോക്കാം. ചെറിയൊരു അധ്യായമാണിത്, എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ഒരു അധ്യായം കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അധ്യായം 12 ഭക്തിയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താ സ്വം പരിപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. എന്താ ചോദിക്കുന്നത്?
എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ? എല്ലാ സമയവും ഭഗവാനെ സേവനം ചെയ്യുന്നവരാണോ? അല്ല, ഭഗവാന്റെ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, ആ ജ്യോതി പ്രകാശത്തെ, പ്രകാശ ജ്യോതിയെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. ആരായിരിക്കും കൂടുതൽ? ഇപ്പൊ നമുക്ക് ഇത്രയും പഠിച്ചത് വെച്ചിട്ട് ആരായിരിക്കും കൂടുതൽ പരിപൂർണതയുള്ളവര്? എല്ലാ സമയത്തും ഭഗവാനെ സേവിക്കുന്നത്. ഭഗവാനെ സേവിക്കും. നമുക്ക് മനസ്സിലായി, എല്ലാ സമയത്തും ഭഗവാനെ സേവിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, അപ്പൊ അർജുനൻ ഈ ഒരു ചോദ്യം ചോദിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഏത് ഭാവത്തിലാണ്? സുഹൃത്തിന്റെ സുഹൃത്താണ്. അതായത് ഇതിലേതിലാണ്? അവ്യക്ത ഭാവത്തിലാണോ വ്യക്തി രൂപത്തിലാണോ ആരാധിക്കുന്നത്? വ്യക്തി രൂപത്തിൽ അല്ലെ. അപ്പൊ അർജുനന്റെ നിലപാട് ശരിയാണോ എന്ന് കൂടി ആർക്കറിയണം? അർജുനൻ അറിയണം. അപ്പൊ അതും കൂടി വെച്ചിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധായ പരയോപേതാം സ്തമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്താ പറയണത്? എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച്, ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയാണ്. അങ്ങനെയുള്ളവരാണ് ഏറ്റവും പരിപൂർണത നേടിയവരെന്ന് ഞാൻ പറയുന്നു. കാരണം ഭഗവാനെ നമുക്ക് വ്യക്തി രൂപത്തിൽ നമ്മൾ ആരാധിക്കുമ്പോൾ, നമുക്കൊരു വ്യക്തിയായിട്ട് കാണുമ്പോൾ ഭഗവാന് മാല ചാർത്തി കൊടുക്കാം, ഭഗവാന് നല്ല ഭംഗിയിൽ ഒരുക്കി കൊടുക്കാൻ സാധിക്കും. നമ്മളിപ്പോ രാവിലെ മംഗളാരതിയിൽ ദർശനം എടുക്കുമ്പോൾ നല്ല ഭംഗിയിലാണ് ഭഗവാനെ കാണുന്നു അല്ലെ. കുറെ അലങ്കാരങ്ങളുണ്ട് ഭഗവാന്, കുറെ മാലകൾ ചാർത്തുന്നു, കുറെ അലങ്കാരങ്ങൾ ചാർത്തി, പുതിയ പുതിയ ഡ്രസ്സുകൾ ഡെയിലി. ഇതൊക്കെ നമ്മളിങ്ങനെ കൈകൊണ്ട് ഓരോ ഭാഗങ്ങൾ സൂക്ഷിച്ച് ഇങ്ങനെ ഭംഗിയായിട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഭഗവാനെ അലങ്കരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്തിലാ സാധിക്കുന്നത്? ഒരു വ്യക്തി രൂപത്തിലാണ് നമുക്ക് സാധിക്കുന്നത്. നേരെ മറിച്ച് ഒരു പ്രകാശമാണെങ്കിൽ നമുക്ക് വല്ലതും ചെയ്യാനുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത് തന്നെയാണ് അവർക്കാണ് കൂടുതൽ പരിപൂർണത നേടാൻ സാധിക്കുന്നതെന്ന് ഭഗവാൻ പറയാണ്. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യേത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിപാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ചോദിച്ചു ഭഗവാന്റെ അടുത്ത്, ഏതാണ് ശ്രേഷ്ഠ? അതായത് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണോ അതോ അവ്യക്തമായ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നതാണോ കൂടുതൽ പരിപൂർണതയുള്ളത്, ശ്രേഷ്ഠമായത് ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ രണ്ടാമത്തിൽ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. എന്നിട്ട് മൂന്നാമത്തിലും നാലാമത്തിലും ഭഗവാൻ എന്താ പറയുന്നത്? എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് അനിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, പരിപൂർണത നേടുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് മൂന്നാമത്തിൽ ഭഗവാൻ പറഞ്ഞു തരാണ്. മൂന്നാമത്തെ ശ്ലോകത്തിലും നാലാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ എന്താ പറയുന്നത്? എന്നാൽ പോലും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കുക, സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, എല്ലാവരെയും സമഭാവനയോടെ കാണണം, എല്ലാവരുടെ ക്ഷേമപ്രവർത്തനങ്ങൾ തൽപരരായിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്തതും അവ്യക്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള അചിന്ത്യമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതെന്താണത്?
ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ, അതായത് ആ പ്രകാശത്തെ, ആ ബ്രഹ്മജ്യോതിയെ, ആ സങ്കല്പത്തെ പൂർണ്ണമായിട്ടും ഉപാസിക്കുന്നവർക്കും എന്ത് സാധിക്കും? ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അവർക്കും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ എന്താണത്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവത്പിരവാപ്യത്തെ. ആ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഈ 5 ശ്ലോകത്തിലൂടെ നമുക്ക് എന്താ പറഞ്ഞത്? അർജുനൻ ചോദിക്കാണ്, ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നതാണോ അവ്യക്തമായ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നതാണോ ശ്രേഷ്ഠതയുള്ളതെന്ന്, അല്ലെങ്കിൽ പരിപൂർണത നേടാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ ഒറ്റ കാര്യം പറഞ്ഞത് ആദ്യം എന്താണ്? ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവർക്കാണ് പരിപൂർണത നേടാൻ സാധിക്കുന്നത്. പിന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഭഗവാന്റെ അവ്യക്തമായ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർക്കും എന്ത് സാധിക്കും? അവരും ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരും. എങ്ങനെയുള്ളവരാണ് പറഞ്ഞത്? അത് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചവരും, പിന്നെ ക്ഷേമൈശ്വര്യ പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരും, പിന്നെ എന്താണ് പറഞ്ഞത്? അങ്ങനെയുള്ളവര്, ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചവരും, പിന്നെ സമഭാവനയോടെ എല്ലാവരുടെയും സമഭാവന കാണുന്നവരും, അങ്ങനെയുള്ളവരും ഭഗവാന്റെ അവ്യക്തമായ രൂപത്തിൽ, അവ്യക്തമായ ഭാവത്തിൽ ഭഗവാൻ ആരാധിച്ച അവർക്കും അവസാനം എന്തെത്താം? ഭഗവാനിലേക്ക് എത്തിച്ചേരാം. പക്ഷെ 5ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എടുത്തു പറയുന്നു, പക്ഷെ അവർക്ക് എന്താണ്? പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ആ വ്യക്തിശൂന്യ ഭാവത്തിൽ ആരാധിക്കുന്നവർക്ക്, അതിൽ ആസക്തരായവർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. അവർക്ക് പ്രയാസം കൂടുതലായിരിക്കും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അതായത് ശാരീരികമായ ബോധമുള്ളവർക്ക്, അല്ലെങ്കിൽ ഭൗതികമായ ആസ്വാദനങ്ങൾ ഉള്ളവർക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം വളരെ ദുഷ്കരമാണെന്നും കൂടി ഭഗവാൻ പറയാണ്. അപ്പോൾ അവ്യക്തിഗത വ്യാധികൾക്കും, അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ അത് എളുപ്പത്തിൽ സാധിക്കില്ല. അത് വളരെ പ്രയാസമാണെന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്ത് നമുക്ക് പറഞ്ഞു തരാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ തെരുവില് നമുക്കറിയാം, പല സ്ഥലത്തും നമുക്ക് എന്ത് കാണാൻ സാധിക്കും? തപാൽ പെട്ടികൾ കാണാൻ സാധിക്കും. ഇപ്പൊ ഒരു പോസ്റ്റ് ഓഫീസിലെ കുറേ സ്ഥലങ്ങളിൽ പോസ്റ്റ് ഓഫീസിൽ എന്ത് അവർ ചെയ്യും? അവർ തപാൽ ബോക്സുകൾ വെക്കും. അപ്പൊ എല്ലാവർക്കും കത്ത് പോസ്റ്റ് ചെയ്യണമെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ വരേണ്ട ആവശ്യമില്ല. ആ ബോക്സിൽ ഇട്ടാൽ മതി. അതിൽ ബോക്സ് അല്ലാത്ത പെട്ടികളിൽ കത്തിട്ട് കഴിഞ്ഞാൽ എത്തില്ല, അല്ലേ? അത് അവിടെ തന്നെ കിടക്കുള്ളൂ, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തില്ല. അതേപോലെയാണ് ഇവിടെ പറയുന്നത്, ഭഗവാന് അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ഈശ്വരന് അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ, ആ പരമപുരുഷന്റെ അവതാരത്തെ നമുക്ക് എന്ത് പറയാം? അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയാം. അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ കലിയുഗത്തിൽ, ഈ യുഗത്തില് നമ്മുടെ മുന്നിൽ ഇപ്പൊ ഭഗവാൻ നമ്മളെ മുന്നിൽ പ്രത്യക്ഷനായാലും നമുക്ക് മനസ്സിലാവില്ല അത് ഭഗവാനാണ്, നമുക്ക് അറിയാൻ സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? മാലിന്യം നിറഞ്ഞതാണ്. നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ നമുക്ക് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള ഭൗതികമായിട്ടുള്ള മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച നിർമ്മിച്ചതാണ് എന്ത്? നിർമ്മിച്ച വിഗ്രഹ രൂപം, അതാണെന്ത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ അവതാരമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ നമുക്കിപ്പോ മരം കൊണ്ട് നിർമ്മിച്ചതാവാം, ലോഹം കൊണ്ട് നിർമ്മിച്ചതാവാം, മണ്ണ് കൊണ്ട് നിർമ്മിച്ചതാകാം. ഇതൊക്കെ എന്താണ്? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് നിർമ്മിച്ച നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ ആ വിഗ്രഹ രൂപം, അതാണ് എന്ത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹത്തിന് നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം ആർക്കെത്തും? ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാന് സ്വീകരിക്കാൻ സാധിക്കും. അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അവതാരം തന്നെയാണ്. അപ്പൊ അർച്ചാ വിഗ്രഹത്തില് നമ്മൾ എന്ത് സമർപ്പിച്ചാലും അത് ആർക്കാ കിട്ടുന്നത്? ഭഗവാനാണ് കിട്ടുന്നത്. കാരണം ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ്.
അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം. അതായത് മണ്ണുകൊണ്ട് നിർമ്മിച്ചതാകാം, മരം കൊണ്ട് നിർമ്മിച്ചതാവാം, പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ചതാവാം, അല്ലെങ്കിൽ ലോഹം കൊണ്ട് നിർമ്മിച്ചതാവാം. അങ്ങനെ എന്തുകൊണ്ട് നിർമ്മിച്ചതായാലും നമ്മുടെ കണ്ണുകൾക്ക് മനസ്സിലാക്കാൻ നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ആ വിഗ്രഹ രൂപം, അതാണ് എന്ത്? അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അർച്ചാവിഗ്രഹത്തിൽ സമർപ്പിക്കുന്നതെല്ലാം ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ഭഗവാന് സ്വീകരിക്കാനായിട്ട് സാധിക്കും. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, ഇനി ഒന്നുകൂടി ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, ഭഗവാൻ എല്ലായ്പ്പോഴും ധ്യാനിച്ച് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനില് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭഗവാനില് മനസ്സ് ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ എന്ത് ചെയ്യും? വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ ജനന മരണങ്ങളുടെ സമുദ്രം, ഇതൊരു നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞ എന്താണ്? ജനന മരണങ്ങളെല്ലാം വന്നിട്ടുള്ളൊരു സമുദ്രമാണ്. ആ സമുദ്രത്തിൽ നിന്ന് കരകയറ്റാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുക, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, ഭഗവാനെ മനസ്സില് ഭക്തി അചഞ്ചലമായിട്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഈ ജനന മരണ സാഗരത്തിൽ നിന്ന് നമ്മളെ ആര് സംരക്ഷിക്കും? ഭഗവാൻ നമ്മളെ കരകയറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്കൊരു ഈ ജനന മരണ സാഗരത്തിൽ, നമ്മൾ ഈ മൃത്യു സംസാര സാഗരത്തില് നമ്മൾ എങ്ങനെയാണ് സ്വയം മറന്ന് മുഴുകിയിരിക്കുന്നതെന്നാണ് ഈ പിക്ചറിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതില് നമ്മൾ ഈ കാണുന്ന മരം എന്ന് പറയുന്നത് നമ്മളെ ഈ ജന്മം, മരം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ ജന്മമാണ്. നമ്മളുടെ ഈ ജന്മത്തില് മരത്തിൽ തൂങ്ങിക്കെടുക്കുന്ന നമ്മൾ, ഈ ഭൗതിക പ്രകൃതി, ആ പ്രകൃതിയില് നമ്മൾ തൂങ്ങിക്കെടുക്കുകയാണ്. അപ്പൊ നമ്മളാണ് ആര്? ആ തൂങ്ങിക്കെടുക്കുന്ന വ്യക്തി. അപ്പൊ മരം എന്ന് പറയുന്നത് ഈ ജന്മത്തില്, അതായത് ഈ പ്രകൃതി എന്ന് പറയാം. അപ്പോൾ അതിൽ തൂങ്ങിക്കെടുക്കുന്നതാണ് നമ്മളുടെ ജീവാത്മാവ്. ആന എന്ന് പറഞ്ഞത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലാണ് ആന. അതില് ഈ മുകളില് ആ മരത്തിന്റെ കൊമ്പുമ്പോ 2 എലികൾ കാണുന്നുണ്ട് അല്ലെ? ഇത് വെളുത്ത എലിയും കറുത്ത എലിയും, രാവും പകലുമാണത്. വെളുത്ത എലിയും കറുത്ത എലിയും രാവിനെയും പകലിനെ സൂചിപ്പിക്കുന്നതാണ്. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോ നമ്മളെ ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത്? ഈ 2 എലികള്. അല്ലെങ്കിലും അതെന്താണ്? ഇത് രാവും പകലുമാണ്, ഒരു രാത്രിയും ഒരു പകലും ആയിട്ടാണ് ഈ 2 എലികളെ പറയുന്നത്. പിന്നെ വന്നിട്ട് തൊട്ട് മുകളിൽ നമ്മൾ നോക്കിയ ഒരു തേനീച്ചക്കൂട് കാണാൻ സാധിക്കും. ആ തേനീച്ചക്കൂട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് തേനീച്ച ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലം. അത് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ തേനീച്ചക്കൂടിന് തേൻ ഇറ്റിറ്റ് വീഴുന്നതായിട്ട് കാണാം, നമുക്ക് ചെറിയതായിട്ട് കാണാൻ സാധിക്കും. അത് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. ആ ജീവാത്മാവ് നാവ് നീട്ടി ആ തേനിന് വേണ്ടിയിട്ട് ഇങ്ങനെ നാവ് നീട്ടിയിരിക്കുക. പിന്നെ വന്നിട്ട് തൊട്ടടുത്ത് ഭഗവാൻ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിന് ശ്രദ്ധിക്കുന്നില്ല ഭഗവാന്. താഴെ ആ കുളത്തില് സർപ്പങ്ങളുണ്ട്. സർപ്പങ്ങൾ മൃത്യുവിനെ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ് സർപ്പങ്ങൾ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകം, ഭഗവാൻ പറഞ്ഞു ദുഃഖാലയമാണെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഭൗതിക ലോകം, ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ദുഃഖാലയമാണെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടി, അതായത് വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ ആ തേനീച്ചയുടെ കുത്തും കൊണ്ട് നമ്മൾ അവിടെ സഹിച്ച് കിടക്കുക, നാവും നീട്ടി സഹിച്ച് നിൽക്കുകയാണ്. നമുക്ക് വല്ലപ്പോഴാണ് ഒരു തേൻതുള്ളി കിട്ടുന്നത്. അതായത് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ നമുക്ക് വല്ലപ്പോഴും കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ആ തേനീച്ചയുടെ കുത്തും സഹിച്ച്, അതായത് നമ്മുടെ ദുഃഖങ്ങളായിട്ടുള്ള ദുഃഖങ്ങൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട്.
അതിന്റെ ഇടയിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കുന്നില്ല? ആ രാവും പകലും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, നമ്മുടെ ആയുസ് പോകുന്നുണ്ട്, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതിന്റെ ആ വൃക്ഷത്തിന്റെ കൊമ്പൊടിഞ്ഞ് നമ്മൾ എവിടേക്ക് വീഴും? നമ്മൾ ആ കുളത്തിലേക്ക് വീഴും. അപ്പോഴും നമുക്ക് എന്ത് വരും? അടുത്ത ജന്മം വരും. മരണത്തെ സൂചിപ്പിക്കുന്നതാണ്, അടുത്ത ജന്മം വരും. പക്ഷേ തൊട്ടടുത്ത് ആരുണ്ട്? ഭഗവാൻ കൈ നീട്ടുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മളത് ശ്രദ്ധിക്കുന്നേ ഇല്ല. നമ്മൾ എന്തിൽ തിരക്കിലാണ്? നമ്മൾ വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആ തേനീച്ചയുടെ കുത്തും കൊണ്ട് നമ്മളത് അവിടെ സഹിച്ച് നമ്മൾ കിടക്കുക. തൊട്ടടുത്ത് നിൽക്കുന്ന ഭഗവാനെ ശ്രദ്ധിക്കുന്നില്ല, രാവും പകലിനെ നമ്മൾ നോക്കുന്നില്ല. നമ്മൾ എന്തുമാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ അതിൽ തൂങ്ങി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ എല്ലാവരുടെ അവസ്ഥ എന്താണ്? നമ്മൾ വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് ഈ ഭൗതിക ലോകത്തില് ഇതിന് പുറത്ത് കടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. നമുക്ക് എന്തുമാത്രമേ ഉള്ളൂ? വല്ലപ്പോഴും വരുന്ന ആ സുഖം മാത്രമേ നമ്മളെ മുന്നിൽ നമ്മൾ കാണുന്നുള്ളൂ. തൊട്ടടുത്തുള്ള ഭഗവാനൊന്ന് കൈ നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആ കുളത്തിൽ വീഴാതെ നമുക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ അത് നോക്കുന്നേ ഇല്ല. നമ്മൾ എന്തിന്റെ പിന്നാലെയാണ്? വല്ലപ്പോഴും കിട്ടുന്ന അസുഖത്തിന്റെ പിന്നാലെ. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ഈ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. മനസ്സിലായോ ടീച്ചർ? എന്ത് മരം എന്തിനാ സൂചിപ്പിക്കുന്നത്? പ്രകൃതി, ഭൗതിക പ്രകൃതി. ഈ പ്രപഞ്ചത്തിൽ ഇപ്പോഴത്തെ കാലത്തില് ഇപ്പോഴത്തെ കാലം നമ്മുടെ ഓക്കെ ആണത്? ഇനി നമുക്ക് എലിഫന്റ്, ആന, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങൾ. ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 8 വരെയുള്ള 8 മുതലുള്ള ശ്ലോകങ്ങൾ 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളില് നമുക്ക് ഭക്തിയിലൂടെ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ നമ്മളോട് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ കണ്ടില്ലേ, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. വേറെ ഒരു വഴിയില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ 8ാമത്തെ ശ്ലോകം തൊട്ട് 9, 10, 11, 12 5 ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ 8ാമത്തിൽ പറയുന്നത് ഏറ്റവും മൂല്യമായിട്ടുള്ള കാര്യം. 9ാമത്തിൽ വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറഞ്ഞു, 10 കുറച്ച് കുറഞ്ഞു, 11 കുറച്ച് കുറഞ്ഞു, 12 കുറച്ച് കുറഞ്ഞു. പക്ഷെ എല്ലാത്തിനും ഇപ്പൊ 1ാമത്തിൽ 100% ഉണ്ടെങ്കിൽ 100 മാർക്ക് ഉണ്ടെങ്കിൽ 2ാമത്തിന് 80, പിന്നെ 60, 40, 20 അങ്ങനെ പറയാം നമുക്ക്. അപ്പൊ 1ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ എന്താണ്? 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മയ്യേ വാമന ആതത്വ മയ്യേ ബുദ്ധി നിവേശ്യസ്യ മയ്യേവ അതാ ഊർധം ന സംശയഃ. എന്താ ഇവിടെ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നീ എന്ത് ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നമ്മുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ആരിൽ തന്നെ ഉറപ്പിക്കുക? ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുക. അപ്രകാരം ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്നിൽ തന്നെ വാഴാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതായത് നമ്മള് സ്വമേധയാ ചെയ്യുന്നതാണ്, നമ്മൾ ആരും പറഞ്ഞു തരാതെ നമ്മൾ സ്വയം ചെയ്യുക. അതാണ് എന്ത് പറയണത്? നമ്മളെ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ ഉറപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് സ്വമേധയാ നമ്മൾ തന്നെത്താനെ ചെയ്തു പോകുന്നതാണത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്താണ്? നിനക്ക് എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴാൻ സാധിക്കും, സംശയമില്ല. ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ ജന്മമെടുക്കുന്നവർ, വൃന്ദാവനത്തിലൊക്കെ ജനിക്കുന്നവരെങ്ങനെയാണ്? പൂർവ്വജന്മത്തിൽ തന്നെ അവര് ഭഗവാനെ കുറിച്ച് കൂടുതൽ അടുത്ത് ഭഗവാൻ സേവനം ചെയ്ത് ഇരിക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് പിന്നത്തെ ജന്മത്തിൽ അവർക്ക് വൃന്ദാവനത്തിൽ വന്ന് ജന്മം എടുക്കാൻ സാധിക്കുന്നത്. വൃന്ദാവനവാസികൾ എങ്ങനെയാണ്? ആരും പറയാതെ തന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. വൃന്ദാവനവാസി ഇപ്പൊ ഭഗവാന്റെ സുഹൃത്തുക്കള്, അവര് ഭഗവാന്റെ കൂട്ടുകാരാണ്. അപ്പൊ അവരെന്താണ്? അവര് ജനിച്ചപ്പോ തൊട്ട് ഭഗവാന്റെ കൂട്ടുകാരാണ്. അവരാരും പറഞ്ഞിട്ടല്ല, ഭഗവാന്റെ ഒപ്പാണ് അവര് കഴിയുന്നത്. കാരണം അവര് പൂർവ്വജന്മത്തിൽ തന്നെ അതിനുള്ള പരീക്ഷ പാസ്സായിട്ട് വന്നവരാണ് അവര്. അതാണ് 1ാമത്തെ. ഇത് പക്ഷെ എല്ലാവർക്കും സാധിക്കില്ല അല്ലെ? കാരണം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപൂർവമായിട്ട് കിട്ടുന്ന ജന്മങ്ങളാണ് അങ്ങനെയൊക്കെ. അപ്പൊ 1ാമത്തെ പറയുന്നത് അതാണ്. അപ്പൊ എന്ത്? നമ്മൾ ആരും പറയാതെ സ്വമേധയാ തന്നെ എന്ത് ചെയ്യാ? നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കുക.
അതാണ് ആദ്യത്തെ ഭക്തി ഭഗവാൻ പറയുന്നത്. ഭക്തി എങ്ങനെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളതിന് ഒന്നാമത്തെ പറയുന്നത് സ്വമേധയാ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഒരു ഭക്തൻ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ എന്താണ് പറയുന്നത്? ഭഗവാനും രാധാറാണിയും, അതായത് ഭഗവാന്റെ അന്തരശക്തി നാവിന്മേൽ നൃത്തം വെക്കും. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളെ നാവുമേൽ ആര് നൃത്തം വെക്കും? ഭഗവാനും രാധാറാണിയും നൃത്തം വെക്കും. ഭഗവാന് ഭക്തൻ നിവേദ്യം അർപ്പിക്കുമ്പോഴോ നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുകയും ചെയ്യും. ഇവിടെ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനും രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തം വയ്ക്കും. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം അർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുകയും ചെയ്യും എന്നാണ്. അപ്പൊ അത് ഒന്നാമത്തെ മെത്തേഡ് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? സ്വമേധയാ ചെയ്യണം. ആരും പറഞ്ഞിട്ടല്ല, നമ്മൾ തന്നെത്താനെ നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാന്നാണ് ഫസ്റ്റത്തെ പറഞ്ഞത്. അങ്ങനെ ഭഗവാനിൽ തന്നെ വാഴാനായിട്ട് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത് എന്താ പറയുന്നത്? അഥ ചിത്തം സമാധാതും നാശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ രണ്ടാമത്തെ മെത്തേഡ്. ഒന്നാമത്തത് എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു നമ്മുടെ മനസ്സും ബുദ്ധിയും എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് മനസ്സും ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുക. അത് നമ്മൾ ആരും പറഞ്ഞു ചെയ്യണതല്ല, സ്വമേധയാ തന്നെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ പറഞ്ഞു, നിനക്ക് എപ്പോഴും എന്നിൽ തന്നെ വാഴാൻ സാധിക്കും, യാതൊരു സംശയമില്ല. അത് വൃന്ദാവനവാസികളെ വെച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. രണ്ടാമത്തെ മെത്തേഡിൽ എന്താ പറയണത്? രണ്ടാമത്തെ ഭക്തിയുഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക. രണ്ടാമത്തത് നമ്മൾ എന്ത് ചെയ്യണം? മറ്റേത് സ്വമേധയാ ചെയ്യുന്നത്. രണ്ടാമത്തെ നമ്മൾ എന്താണ്? ആ ആഗ്രഹം വളർത്തിയെടുക്കുക. അതായത് ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ വെച്ച് പറയാം. ഇപ്പൊ നമ്മൾ ക്ലാസ് തുടങ്ങി, നമ്മൾ എന്നും പറയില്ല, നമ്മൾ എന്നും മംഗളാരതി അറ്റൻഡ് ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കണം, ഭാഗവതം കേൾക്കണം, ഭഗവത്ഗീത പഠിക്കണം, നമ്മൾ എന്നും പറയും. അപ്പൊ നമ്മൾ എന്താണ്? ഇപ്പൊ ഞാൻ എന്നിരുന്ന് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരാൾ പറയുന്നതനുസരിച്ച്, ഒന്നുകിൽ നമ്മളൊരു ആചാര്യനാവാം, ഒരു ഗുരുവാവാം, അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു വ്യക്തിയാകാം. ആ വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഇതൊക്കെ ചെയ്തു പോകാം. നമ്മൾ ഈ പറഞ്ഞ പോലെ നാമം ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു, രാവിലെ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു. ഇതൊക്കെ ആ വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമുക്ക് 100% താല്പര്യമൊന്നുമില്ല. പക്ഷെ ആ പറയുന്നത് കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ചെയ്തു പോകുന്നു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ ചെയ്തു വരുമ്പോൾ കുറേ ദിവസം നമ്മൾ അത് ചെയ്തു വരുമ്പോൾ നമുക്ക് അതിലെന്ത് വരും? താല്പര്യം വന്നു തുടങ്ങും. നമ്മൾ താല്പര്യം വരുമ്പോൾ ആരും പറയാതെ നമ്മൾ പിന്നെ തന്നെത്താനെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ എന്തായി? ഒന്നാമത്തെ മെത്തേഡ് പോലെ തന്നെ അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് പറ്റുന്നില്ല, നമ്മളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണ്. എന്നും പറയും മംഗളാരതിയിൽ കയറണം. ഇപ്പൊ നമ്മളെ ക്ലാസ്സിൽ എക്സാമ്പിൾ വെച്ച് പറയും, എന്നും പറയും മംഗളാരതിയിൽ കയറണം, എന്നും പറയും ഭാഗവതത്തിൽ കയറണം. നമ്മൾ കേൾക്കൂല. കുറച്ച് പേര് വിചാരിക്കുന്നതാണ് ഈ മാതാജി എന്നും പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കയറി തുടങ്ങും. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് അതിനോട് രുചി വന്നു തുടങ്ങും. അപ്പൊ രുചി വന്നു തുടങ്ങി പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? നമ്മളത് പറയാതെ തന്നെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമുക്ക് തന്നെത്താൻ അവിടെ എന്താണ്? ആഗ്രഹം വളർത്തിയെടുക്കാണ്. നമ്മളത് വളർത്തിക്കൊണ്ടുവരാണ് ചെയ്യണത്. ഇതാണ് നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നത്. ഇതിനെ പറയും വൈദി സാധന ഭക്തി. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു, നമ്മൾ സ്വയം ചെയ്തു വരുന്നത്, അതെല്ലാവർക്കും പറ്റുന്നതല്ല, അത്തരത്തിലുള്ള ജന്മങ്ങൾ വളരെ കുറവായിരിക്കും. രണ്ടാമത്തതാണ് എന്ത്? വൈദി സാധന ഭക്തി. അതായത് ഒരു ആചാര്യൻ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു പോകുന്നു? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു പോകുകയാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ ഇവിടെ രണ്ടാമത്തേൽ നമ്മളെ ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്. നമ്മളൊരു ഗുരു പറയുന്നതനുസരിച്ച് ആ നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്തു പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നാമം ജപിക്കുന്നു, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, ഭാഗവതം കേൾക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു, ഒക്കെ നമ്മൾ ചെയ്യും. എങ്ങനെ? ആ ഗുരു പറയുന്നത് അനുസരിച്ച് കൊണ്ട് നമ്മൾ ചെയ്യുന്നു. ആ ഗുരുവിന് വേണ്ടി ചെയ്യാം. നമുക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല അപ്പോഴും, മനസ്സുകൊണ്ട്. പക്ഷെ എന്നും പറയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തു പോകുന്നു.
അപ്പൊ തുടർച്ചയായിട്ട് നമ്മൾ ഡെയിലി ഒരു ടൈം ടേബിൾ പോലെ നമ്മൾ ഇങ്ങനെ ചെയ്തു പോകുക. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് എന്ത് വരും? അതിൽ നമുക്ക് അതിനോട് താല്പര്യം വന്നു തുടങ്ങും, നമുക്കതിൽ രുചി വന്നു തുടങ്ങും, പിന്നെ ആരും പറയാതെ നമ്മൾ കയറി തുടങ്ങും. അപ്പൊ അതാണ് എന്ത്? രണ്ടാമത്തെ മെത്തേഡ്. നമ്മൾ എന്ത് ചെയ്യാണ്? ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന ഒരു മെത്തേഡ് ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി ഇതും ചെയ്യാൻ സാധിക്കാത്തത്, ഇതൊക്കെ എന്തിനെ കുറിച്ചാ പറയുന്നത്? നമ്മളിപ്പോ ഭക്തി വളർത്തിയെടുക്കുക. ഭക്തി വളർത്തിയെടുക്കുക അല്ലെ? ഭക്തി യോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനുള്ള മെത്തേഡുകളാണ് ഇപ്പൊ നമ്മൾ ഈ പറയുന്നത്. അപ്പൊ ഒന്നാമത്തത് നമ്മൾ സ്വമേധയാ ചെയ്യുക. സ്വമേധയാ ചെയ്യാൻ സാധിക്കുന്നവര് അപൂർവമായിട്ടുള്ളവരാണ് അത്. അല്ലെങ്കിൽ രണ്ടാമത്തെ മെത്തേഡ് നമ്മൾ എന്താണ്? ഒരാൾ പറയുന്നതനുസരിച്ച് നമ്മൾ അത് വളർത്തി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നത്, രണ്ടാമത്തെ മെത്തേഡ്. ഇനി ഇതും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവും. എല്ലാവർക്കും ഇപ്പൊ രാവിലെ മംഗളാരതിക്ക് എഴുന്നേൽക്കാൻ സാധിക്കണമെന്നില്ല, എല്ലാവർക്കും ഭഗവത്ഗീത പഠിക്കാൻ പറ്റണമെന്നില്ല, ഭാഗവതം ക്ലാസ്സിൽ കയറാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഇത് സാധിക്കണമെന്നില്ല. അപ്പൊ ഇതും ചെയ്യാൻ സാധിക്കാത്തവർക്ക് മൂന്നാമത്തെ കാര്യം എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? അപ്യേസ്യപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഇതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അടുത്തത് എന്താ പറഞ്ഞത്? ഭക്തി യോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കുവാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ മൂന്നാമത്തെ ഭഗവാൻ പറയാണ്, ഈ ഭക്തി യോഗത്തിന്റെ നിബന്ധനകളും അനുഷ്ഠിക്കാൻ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ അടുത്ത മെത്തേഡ് ഭഗവാൻ പറയാണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. എങ്ങനെയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത്? അങ്ങനെ നമുക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചാല് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക, ഭഗവാനെ കുറിച്ച് പറയാവുന്നിടത്തോളം നമുക്ക് പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അമ്പലങ്ങൾ പണിയാൻ സഹായം ചെയ്യാം, അതുപോലെ തന്നെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായം ചെയ്യാം, പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് വിറ്റുകൊണ്ട് അല്ലെങ്കിൽ എന്താ പറയാ അവരിൽ എത്തിച്ചുകൊണ്ട് നമുക്കതിന് സഹായങ്ങൾ ചെയ്യാം. നമുക്ക് ശരീരം കൊണ്ട് ചെയ്യാം, പൈസ കൊണ്ട് ചെയ്യാം, ഏത് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. ഇതിൽ കാണുന്നത് ലോർഡ്സ് ബില്യണിയർ സെർവന്റ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനാണ് ഇദ്ദേഹം. ഇസ്കോൺ മായാപൂർ ഇസ്കോൺ സെന്ററിൽ വേദിക് പ്ലാനറ്റോറിയം എന്ന് പറഞ്ഞ ആ വലിയൊരു അമ്പലം അത് പണിയാനായിട്ടുള്ള സഹായങ്ങൾ, സാമ്പത്തികമായിട്ട് സഹായം ചെയ്തു കൊടുത്ത വ്യക്തിയാണ് ആര്? ഇദ്ദേഹം. ഇത് ആൽഫ്രഡ് ഫോർഡ് എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്തിനാണ്? പ്രഭുപാദരുടെ ശിഷ്യനാണ് അദ്ദേഹം. അപ്പൊ ഇദ്ദേഹമാണ് അവിടെ പണിയാനായിട്ടുള്ള കുറെ സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്തു കൊടുത്തത്. കാരണം അദ്ദേഹത്തിന് അത് ചെയ്യാനാണ് അദ്ദേഹത്തിന് സാധിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ അദ്ദേഹം തെരഞ്ഞെടുത്ത എന്താണ്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തെ മെത്തേഡിൽ പറയുന്നത്. ഇപ്പൊ സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതരത്തിലുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ചെറിയൊരു എക്സാമ്പിൾ. ഇപ്പോൾ ഓഫീസ് പണിയാനായിട്ട് അല്ലെങ്കിൽ ക്ഷേത്രം ഉണ്ടാക്കാനായിട്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനൊക്കെ സഹായിക്കാന്ന് പറഞ്ഞാൽ ചെറിയ ഓരോ കാര്യങ്ങൾ. അതേപോലെ കുറേ കാര്യങ്ങളുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സാധിക്കും. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഈശ്വര പ്രേമത്തിലെത്താനും അതുപോലെ തന്നെ പരിപൂർണത നേടാനും സാധിക്കും. അപ്പൊ മൂന്നാമത്തെ രീതിയിൽ എങ്ങനെയാണ് ഭഗവാനെ ഭക്തിയിലൂടെ പ്രാപിക്കാന്നുള്ളത്? മൂന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അത് ശരീരം കൊണ്ടും ചെയ്യാം, നമ്മൾ എന്തുകൊണ്ട് സാമ്പത്തികമായിട്ട് ചെയ്യാം, ഏത് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് മൂന്നാമത്തെ. ഒന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യാം? സ്വമേധയാ തന്നെ അതായത് നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം? സ്വമേധയാ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. മൂന്നാമത്തത് അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇത് മൂന്നെണ്ണത്തിൽ പറഞ്ഞു. ഇങ്ങനെയാണ് ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റത്തത് ഏറ്റവും ശ്രേഷ്ഠമായത്, രണ്ടാമത്തത് കുറച്ചും കൂടി കുറഞ്ഞു, മൂന്നാമത്തത് കുറച്ചും കൂടി കുറഞ്ഞു. അപ്പൊ ഇനി അടുത്തത് നാലാമത്തത് എന്താ പറയുന്നത്? ഇതും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കണമെന്നില്ല, എല്ലാവരുടെ കയ്യിലും സാമ്പത്തികമായിട്ട് ഉണ്ടാവണമെന്നില്ല, അതല്ലെങ്കിൽ ശരീരം കൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അതും പറ്റില്ലെങ്കിൽ നാലാമത്തത്, അതായത്
ഭക്തി ഇല്ലാത്തവർക്കും, ഇതിപ്പോ എന്താണ് ഭക്തന്മാരെ കുറിച്ചാ പറയണത് അല്ലെ, ഭക്തി ഉള്ളവരെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനെ പ്രാപിക്കാനുള്ള വഴിയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്, ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? അഥൈധാതപ്യശക്തോസി കർത്തും മത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അപ്പോൾ ഈ പറഞ്ഞതും ഇപ്പൊ മൂന്നാമത് പറഞ്ഞത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു, അതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ നീ ഈ മൂന്നാമത്തെ കാര്യം, കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കാനാണ് മൂന്നാമത്തേൽ പറഞ്ഞത്. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. അതായത് ഇതും പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? നീ അവിടെ ത്യാഗം ചെയ്യുക. നീ നിന്റെ കർമ്മഫലങ്ങൾ, സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അതായത് ഭക്തി, ഇപ്പൊ നമ്മളെല്ലാവരോടും, ഭക്തന്മാരല്ലാത്തവരോട് അമ്പലം പണിയാനായിട്ട് സഹായം ചോദിച്ചു, അല്ലെങ്കിൽ നമ്മളിപ്പോ ഓഫീസ്, അങ്ങനത്തെ ഓഫീസ് കെട്ടിടങ്ങൾ പണിയാൻ സഹായം ചോദിച്ചു, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായം ചെയ്യണമെന്ന് അവർ ചെയ്യണമെന്നില്ല. അവർക്കത് താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്തില്ല? ഭക്തിയില്ല, ഭഗവാനെ കുറിച്ച് അറിയില്ല. നേരെ മറിച്ച് അവരോട് പറയാണ് എന്താണ്? സാമൂഹ്യ സേവനങ്ങൾ ചെയ്യണം. അതായത് ഇപ്പോൾ ആശുപത്രികളിലേക്ക് സഹായം ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ വൃദ്ധസദനങ്ങൾ, അങ്ങനത്തെ അനാഥാലയങ്ങൾ, അങ്ങനെ നമ്മൾ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ടല്ലോ. അതായത് എന്തിനും ലാഭം ലക്ഷ്യമാക്കാതെ എന്തിനു വേണ്ടി ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ആ കാരുണ്യം ആരോരുമില്ലാത്തവരെ സഹായിക്കുന്ന അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ. ചിലവർ അതിനോട് സഹായം ചെയ്യാൻ അവർക്ക് താല്പര്യമായിരിക്കും മറ്റുള്ളതിനേക്കാളും അത്തരം. അപ്പൊ അവരെന്താണ്? മറ്റേതൊക്കെ ഭക്തിയുടെ തലത്തിൽ പോകുന്നത്, പക്ഷെ ഇതെന്താണ്? ഭക്തിയല്ല, അവർക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് താല്പര്യം. അപ്പൊ എന്ത് ചെയ്യാം? അവർക്ക് അതിലൂടെയും അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനിലേക്ക്, ഭക്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതായത് അവരിപ്പോ ആശുപത്രികളിൽ സഹായം ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ ആരോരുമില്ലാത്തവരെ സഹായിക്കാനായിട്ട് വൃദ്ധസദനങ്ങൾ പോലുള്ള, അല്ലെങ്കിൽ എന്താ പറയാ, അനാഥാലയങ്ങൾ, രാജ്യസേവനങ്ങൾ, സാമൂഹ്യ സേവനങ്ങൾ, ഇത്തരത്തിലുള്ള സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇതൊക്കെ എന്താണ്? ഭക്തന്മാരല്ലാത്തവർക്കും ഇതിലേക്ക് വരാനുള്ള വഴിയാണ്. ഇതിങ്ങനത്തെയുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിൽ എന്ത് വരും? ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ ക്രമേണ അവർക്ക് മനഃശുദ്ധി ഉണ്ടാകും. മനഃശുദ്ധി ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വരും? മനഃശുദ്ധി ഉണ്ടാകുമ്പോൾ പതുക്കെ നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് വഴിവെക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിലൂടെ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭക്തിയിലേക്ക് എത്താൻ സാധിക്കും. ഇതാണ് നാലാമത്തെ മെത്തേഡ്. ഇത് സമയം പിടിക്കും ഇതിനൊക്കെ, പക്ഷെ ഇതാണ് നാലാമത്തെ മെത്തേഡ് പറഞ്ഞത്. ഇനി ഇതും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടോ? അങ്ങനെയുള്ളവർക്ക് അഞ്ചാമത്തെ എന്താ പറഞ്ഞിരിക്കുന്നത്? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗം ത്യാഗാന്തീരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ, അപ്പൊ ഈ പറഞ്ഞ കാര്യം നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പോ ഈ പറഞ്ഞ നാലാമത്തെ മെത്തേഡ് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ എന്ത് വേണം? ജ്ഞാനം നേടാൻ ശ്രമിക്കുക, ആ ഭഗവാനെ കുറിച്ച് അറിവ് നേടാൻ ശ്രമിക്കുക. അങ്ങനെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ധ്യാനം. ധ്യാനത്തിലൂടെ ആരെയാണ് ധ്യാനിക്കുന്നത്? പരമാത്മാവിനെ. ആ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ ധ്യാനിക്കാം. അങ്ങനെ നമുക്ക് എന്തിലേക്ക് സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമായതാണ് എന്ത്? കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ നമുക്ക് മനഃശാന്തി അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് അഞ്ചാമത്തെ മെത്തേഡ്. അപ്പൊ 5 കാര്യങ്ങൾ, 5 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനുള്ള 5 വഴികൾ. ഭക്തിയിലൂടെ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് പറഞ്ഞു. അതിൽ ഏറ്റവും ഫസ്റ്റ് പറയണത് ഏറ്റവും വിശേഷപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠമായത്. അങ്ങനെ ഓരോന്നിൻ്റെ തോത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഒന്നാമത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എപ്പോഴും എന്ത് സാധിക്കും? ഭഗവാനിൽ തന്നെ വാഴാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. ഇനി അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അതായത് ഒരു ഗുരു പറയുന്നത് പ്രകാരം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നു.
അങ്ങനെ ചെയ്യാം. രണ്ടാമത്തത്, അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അതും പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? നാലാമത്തേൽ പറഞ്ഞത് സാമൂഹ്യ സേവനങ്ങൾ പോലുള്ള, അതായത് കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുക. കർമ്മത്തിന്റെ ഫലം ത്യജിക്കുക, അതായത് രാജ്യസേവനം, സാമൂഹ്യ സേവനം, അത്തരത്തിലുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും എന്തിലേക്ക് വരാം? ഭക്തിയിലേക്ക് കടക്കാം. ഇതും പറ്റില്ലെങ്കിൽ എന്ത് വേണം? ജ്ഞാനം നേടാൻ ശ്രമിക്കാൻ പറഞ്ഞു. ജ്ഞാനത്തിലൂടെ എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? നമ്മൾ ധ്യാനത്തിലൂടെ നമുക്ക് അങ്ങനെ സാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ സാധിക്കും. അങ്ങനെ 5 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികളാണ് നമുക്ക് ഈ 5 എണ്ണം പറഞ്ഞത്. അതായത് എങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കും, കുറേ വഴികളുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഈ 5 എണ്ണം പറഞ്ഞത്. ഇനി ഭഗവാൻ പറയുന്നു, എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്? അതായത് ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് ഇനി ഭഗവാൻ പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച്ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാതാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവജീവസത്തുകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ, സുഖദുഃഖങ്ങളിലും സമനില കൈക്കൊണ്ടും ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്താ പറയുന്നത്? മത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. ഫസ്റ്റ്, ഒരു ഭക്തന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് മത്സര ബുദ്ധി ഉണ്ടാവരുത്. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകളുടെയും സുഹൃത്തായിരിക്കണം, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായി, ഒന്നിലും അവകാശബോധമില്ലാതെ. കാരണം നമ്മുടേതായിട്ട് ഒന്നുമില്ല ഇവിടെ, എല്ലാം ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ ഒന്നിലും അവകാശബോധമില്ലാതെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ, എന്റേതാണെന്നുള്ള ഭാവമില്ലാതെ, സുഖദുഃഖങ്ങളിലെ സമനില കൈക്കൊണ്ട്, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ ക്ഷമാശാലിയായിക്കൊണ്ട്, സദാ സംതൃപ്തനായിക്കൊണ്ട്, നിയന്ത്രിതാത്മാവായിക്കൊണ്ട്, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ആ ദൃഢനിശ്ചയത്തോടു കൂടി ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി എന്താ പറയുന്നത്? യസ്മാൻ നോദിജതോ ലോകോ ലോകോ നോദിജതേ ചയഃ ഹർഷമർഷ ഭയോദേഗിർ മുക്തോ യാസചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അതായത് ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ ഒരാളെ കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല, പിന്നെ അയാളെ കൊണ്ട് മറ്റുള്ളവർക്ക് അസ്വസ്ഥതയൊന്നും ഉണ്ടാകുന്നില്ല, സുഖദുഃഖം വന്നാലും ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ഏതൊരു സാഹചര്യം വന്നാലും നമുക്ക് സമചിത്തതയോടുകൂടി പെരുമാറാൻ സാധിക്കുക. നമുക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ എന്ത് ചെയ്യുക? ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും സമചിത്തനായിരിക്കുക. മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടില്ലാതിരിക്കുക, അല്ലെങ്കിൽ അസ്വസ്ഥനാവാതിരിക്കുക. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗദാവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധനായിട്ടുള്ളവൻ, നിപുണനായിട്ടുള്ളവൻ, അതുപോലെ തന്നെ ഫലം ഉദ്ദേശിച്ച് ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്തതിൽ എന്താ പറയണത്? യോന ഹൃഷ്യാതി ന ദ്വേഷ്ടി നാശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും അശുഭങ്ങളെയും ശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതായത് സന്തോഷിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ശുഭവും അശുഭവും ത്യജിച്ചവൻ, അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വന്നാൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ ദുഃഖിക്കുന്നില്ല, ദേഷ്യം വന്നാൽ ദേഷ്യമില്ല, ആഗ്രഹിക്കുന്നില്ല, പിന്നെ ശുഭം വന്നാലും അശുഭം വന്നാലും അതിനൊക്കെ ത്യജിക്കുക, അതിനൊക്കെ ഒരേപോലെ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ളൊരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു.
समाशत्रौ च मित्रं च मित्रे च तथा मानापमानयोः शीतोष्णा सुखदुःखेषु समासङ्का विवर्जितः तुल्यनिन्दास्तुतिर्मौनी सन्तुष्टो येन केनचित् അനീകേതസ്ഥിരമതിർഭക്തിമാൻ മേ പ്രിയോ നരഹ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ പറയുന്നു ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ, പിന്നെ മാനാപമാനങ്ങള്, അതുപോലെ തന്നെ ശീതോഷ്ണങ്ങള്, സുഖദുഃഖങ്ങള്, ആദരവ് അനാദരവ്, യശസ്, ദുഷ്കീർത്തി, ഈ പറഞ്ഞ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ, മൗനി, ജ്ഞാനത്തിൽ ഉറച്ചവൻ, സദാ സംതൃപ്തനായിട്ടുള്ള, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനുമായിട്ടുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ ശത്രുക്കളെ കണ്ടാലും മിത്രങ്ങളെ കണ്ടാലും ഒരേപോലെ കാണാൻ സാധിക്കുക. മാനിച്ചാലും അപമാനിച്ചാലും അത് ഒരേപോലെ നേരിടാൻ സാധിക്കുക. ശീതം വന്നാലും ഉഷ്ണം വന്നാലും അതുപോലെ, സുഖം വന്നാലും ദുഃഖം വന്നാലും, ഒരാൾ ആദരിച്ചാലും അനാദരവ് കാണിച്ചാലും, യശസ് വന്നാലും ദുഷ്കീർത്തി വന്നാലും ഇതിനൊക്കെ ഒരേ വിധം കൈക്കൊള്ളാൻ സാധിക്കുക. അസത് സംഘത്തിൽ നിന്ന് മുക്തനാകാം, അതായത് ഭക്തന്മാരല്ലാത്ത സംഘങ്ങളിൽ നിന്ന് മുക്തനാകാം. മൗനിയായിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കുക, സദാ സംതൃപ്തനായിരിക്കുക, ഗാർഹിക ബോധം ഉപേക്ഷിക്കുക, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായി ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നാശരഹിതമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം, നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം. അപ്പൊ ഇതിനെ കുറിച്ച് ഇവിടെ പറയുന്നത് ഭക്തിയുടെ സേവന മാർഗത്തെ കുറിച്ച് പറയുന്നത് അതെങ്ങനെയാണ്? നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവന മാർഗം എന്ന് പറയുന്നത്. അതിനെ പിന്തുടർന്നുകൊണ്ട് അതിനെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നു. അപ്പൊ പറയുന്നു ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണ്, അതൊരിക്കലും നശിക്കാത്തതാണ് എന്നുള്ളത് ഭഗവാനോട് എടുത്തു പറയാണ്. ആ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണ്, മാത്രമല്ല എന്താണ്, അത് പരമലക്ഷ്യമാക്കിയിട്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നു. ഇവിടെ ഭക്തിയുടെ സേവനം എങ്ങനെയുള്ളതാണെന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണെന്ന് ഭഗവാൻ പറയുന്നു. കാരണം ആ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാണ്? ശരീരം കൊണ്ടാണോ ആത്മാവ് കൊണ്ടാണോ ഭക്തിയുടെ സേവനം ചെയ്യാം? ഹരേ കൃഷ്ണ.